ഇതൊക്കെ ആശാരിമാർ ചെയ്യുന്ന ഒരു മെത്തഡാണിത്. ഇതിപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവും. ഇത് അറിയാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. ഇതിന്റെ കമന്റിൽ ഇത് വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ കമന്റ് അടിക്കേണ്ട ആവശ്യമില്ല. അറിയാത്തവരും ഉപയോഗിച്ചോട്ടെ, അറിയുന്നവർ സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ചെന്നൈയിലാണ്. അപ്പോൾ ഹാൻഡ് റെയിലിൻ്റെ വർക്കാണ്. അപ്പോൾ ഇതിന്റെ മാർക്കിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അടയാളപ്പെടുത്താനുള്ള ട്രിക്കായിട്ടാണ് ഞാൻ വന്നത്. ഇതാണ് നമ്മളെ പോയിന്റിന്റെ ഉള്ളളവ്. ഇൻസൈഡ് ആണ്. ഈ ഇൻസൈഡ് അടി നമ്മൾ 200 വരുന്നത്. ഇതിൽ കോർബിറ്റിന്റെ അളവ് വരുന്നത് 26 mm, അതായത് 2.6. അപ്പോൾ 202.6 വരും കൂട്ടുക. എന്നിട്ട് ഇതിനെ നമ്മൾ ഹരിക്കുക. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു 20 കള്ളിയാക്കാന്നായിരിക്കും. അപ്പോൾ അങ്ങനെ അതാകുമ്പോൾ നമ്മൾ ഇതിന് 20 കൊണ്ട് ഹരിക്കുക. 10.13 ആദ്യം കൊടുത്ത് 2.6 കുറയ്ക്കുക. ഇതിന് 2.6 മൈനസ് ചെയ്യുക. അപ്പോൾ നമുക്ക് 7.53 കിട്ടും. ഇതാണ് ഈ കള്ളീൻ്റെ എല്ലാത്തിൻ്റെ ഗ്യാപ്പ് വരുന്നത്. 7.53 വേണ്ട, ഇത് കറക്റ്റാണ് സംഭവം.